Welcome to Candela Physics Academy. This video we will discuss KTET Category 3 online course join cheyidittulla kuttikalukku provide cheyina psychology ile questions aanu. Questions maatramana YouTube channel vazhi provide cheyunnullu. Uttarangal online coaching il join cheyidittulla kuttikalukku maatramayirikkum. Provide Chaya. Candela Physics Academy Kurukuna Pradhanapata online classical in the KTET Category 1, KTET Category 2, KTET Category 3 Maths, KTET Category 3 Physical Science, KTET Category 3 Social Science, KTET Category 3 Natural Science, Set Physics, LPSA, UPSA, Motham syllabus in the 25% free class. ബാക്കി 75% ശതമാനം മാത്രമാണ് ഫീ ആയിട്ട് നമ്മൾ മേടിക്കുന്നുള്ളൂ. ഓൺലൈൻ കോച്ചിങ്ങിൽ ജോയിൻ ചെയ്യുവാനും ഫീസിനെ പറ്റി അറിയുവാനും നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട വാട്സ്ആപ്പ് നമ്പർ +91 79 94 97 14 19 എന്ന് പറയുന്ന നമ്പറാണ്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. The concept of life space is developed by Dash. The concept of life space is developed by Dash. So, life space എന്ന് പറയുന്ന ആശയം കണ്ടെത്തിയ വ്യക്തിയുടെ പേരാണ് നമ്മൾ ഇവിടെ എഴുതേണ്ടത്. Question number 2. Dash is the author of Education and Man. Dash is the author of Education and Man. Appa Education and Man endu parayna pustakam ezhudiya shastrajnante allengil psychologist inde perana nammal avade ezhudandathu. Moonamatha question, the concept of mental age was put forward by. Mental age endu parayna aashayam avadharippicha vyaktiyude peru endanu. Naalamatha question, Gestalt psychology is derived in. Gestalt psychology in the Varayana Ashayam derived in the Varadu Deshikan. Ede Rajyamana, Ede Rajitilana, Gestalt psychology Adhyamai Vigasichada Yenana, question Chodikanada. Anjamatha Jodhyam, learning by insight is put forward by Dash psychologist. Learning by insight is put forward by Dash psychologist. Learning by do insight എന്ന് പറയുന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ച psychologist അല്ലെങ്കിൽ ആ വ്യക്തിയുടെ നാമം ആണ് എഴുതുവാനായി പറഞ്ഞിരിക്കുന്നത്. ആറാമത്തെ question, Dash is the pioneer in the field of gestalt psychology. Gestalt psychology de adhya kalathe ettavum pradhanapetta vyakti allengil aashayam ettavum adhigam pracharathil konduvaranayi prayatnicha vyaktiyude peraanu chodichirikkunnathu. Ezhamatha question, the term negative education is coined by Dash. Negative education എന്ന് പറയുന്ന ആശയം ഏത് വ്യക്തിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നമുക്കെല്ലാവർക്കും വളരെയധികം പരിചിതനായ വ്യക്തി തന്നെയാണ് നെഗറ്റീവ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? റൂസോ ഈസ് ദ ഓദർ ഓഫ് ഡാഷ് എന്ന് പറയുകയാണെങ്കിൽ റൂസോ എഴുതിയ ഏറ്റവും പ്രശസ്തമായ പുസ്തകത്തിന്റെ പേരാണ് ചോദിച്ചിരിക്കുന്നത്. Rousseau is the author of Dash. അപ്പൊ അദ്ദേഹം കണ്ടെത്തിയിട്ടുള്ള അദ്ദേഹം എഴുതിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകം ഏതാണെന്ന് നോക്കുക. ആ പുസ്തകത്തിന്റെ പേരാണ് നമ്മൾ അവിടെ പറയേണ്ടത്. 9. നോർമലൈസേഷൻ ഈസ് എ പ്രോസസ് ഓഫ് എഡ്യൂക്കേഷൻ ഡിവലപ്ഡ് ബൈ എ കനേഡിയൻ തിങ്കർ ഡാഷ് to help learners with physical and mental disabilities. Normalization is a
process of education developed by a Canadian thinker dash to help learners with physical and mental disabilities. നോർമലൈസേഷൻ എന്ന് പറയുന്ന ആ ഒരു ടെക്നോളജി ആദ്യമായി കണ്ടെത്തിയതോ അല്ലെങ്കിൽ ആദ്യമായി അവതരിപ്പിക്കുകയോ സൈക്കോളജിയിൽ ആ ഒരു ടേം ആദ്യമായി അവതരിപ്പിച്ച വ്യക്തിയുടെ പേരാണ് ചോദിക്കുന്നത്. ഈ നോർമലൈസേഷൻ വന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പഠിതാക്കളെ സഹായിക്കുന്നു. ഏത് തരത്തിലുള്ള പഠിതാക്കളുടെ എന്തിനെ? ഫിസിക്കൽ ആൻഡ് മെന്റൽ ഡിസബിലിറ്റീസ്. ഒരു വ്യക്തിയുടെ ശാരീരികവും മാനസികവുമായ ഡിസബിലിറ്റിനെ, കഴിവില്ലായ്മയെ ഒരു പരിധിവരെ സഹായിച്ച് ആ വ്യക്തിക്ക് സമൂഹത്തിലോ പഠനത്തിലോ മുന്നേറുവാനായി സഹായിക്കുന്ന ഒരു ടെക്നോളജിയാണ് ഏത്? നോർമലൈസേഷൻ. അങ്ങനെയാണെങ്കിൽ ആ നോർമലൈസേഷൻ കണ്ടെത്തിയ വ്യക്തിയുടെ നാമമാണ് ക്വസ്റ്റ്യന്റെ ചോദിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക, പത്താമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. ഡാഷ് ഈസ് ദ ഫൗണ്ടർ ഓഫ് പ്ലേ വേ മെത്തേഡ്. ഡാഷ് ഈസ് ദ ഫൗണ്ടർ ഓഫ് പ്ലേ വേ മെത്തേഡ്. അപ്പൊ പ്ലേ വേ മെത്തേഡ് കണ്ടെത്തിയ ശാസ്ത്രജ്ഞന്റെ പേരാണ് ചോദിക്കുന്നത്. പ്ലേ വേ മെത്തേഡ് എന്ന് പറയുന്ന ആ ഒരു പഠിക്കുവാനായിട്ടുള്ള അല്ലെങ്കിൽ പഠന പ്രക്രിയയിൽ കുട്ടികളെ സഹായിക്കുന്ന ആ ഒരു മെത്തഡോളജി കണ്ടെത്തിയ ശാസ്ത്രജ്ഞന്റെ അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിന്റെ പേരാണ് ചോദിക്കുന്നത്. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ഡാഷ് മെത്തേഡ് ഈസ് കൺസിഡേർഡ് ആസ് ദ ബെസ്റ്റ് വേ ടു ഡെവലപ്പ് എ സെൻസ് ഓഫ് കോപ്പറേഷൻ ഇൻ ദ ലേണേഴ്സ്. പഠിതാക്കളുടെ ഇടയിൽ കോപ്പറേഷൻ അല്ലെങ്കിൽ പരസ്പര സഹകരണത്തോടെ മുന്നേറുവാനായിട്ടുള്ള അല്ലെങ്കിൽ സാമൂഹികമായ ഇടപെടലുകൾ നടത്തുവാനായി അവർ അറിഞ്ഞോ അറിയാതെയോ അവരെ പ്രാപ്തരാക്കുന്ന ഒരു മെത്തേഡ് ഉണ്ട്. ആ മെത്തേഡിന്റെ പേര് എന്താണ് എന്നാണ് ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത്. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ആസ് പെർ ഡാഷ് ദ അൾട്ടിമേറ്റ് എയിം ഓഫ് എഡ്യൂക്കേഷൻ ഈസ് ടു ഡെവലപ്പ് അനാലിറ്റിക്കൽ ഇന്റലിജൻസ് ഇൻ ദ ലേണേഴ്സ്. അപ്പൊ ആരുടെ അഭിപ്രായമാണ് ഇത്? എന്താണ് ആസ് പെർ ഡാഷ്, അതായത് ആരുടെ അഭിപ്രായമാണ്? ദ അൾട്ടിമേറ്റ് എയിം ഓഫ് എഡ്യൂക്കേഷൻ ഈസ് ടു ഡെവലപ്പ് അനാലിറ്റിക്കൽ ഇന്റലിജൻസ് ഇൻ ദ ലേണേഴ്സ് എന്നാണ് ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം, പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഡാഷ് അസസ്മെന്റ് ഈസ് ദ മെത്തേഡ് ഓഫ് അസസിംഗ് ദ അച്ചീവ്മെന്റ് ഓഫ് ദ ലേണർ ഇൻ എ സ്ട്രക്ചേർഡ് ആൻഡ് സീരിയലൈസ്ഡ് മാനർ. ഡാഷ് അസസ്മെന്റ് ഈസ് ദ മെത്തേഡ് ഓഫ് അസസിംഗ് ദ അച്ചീവ്മെന്റ് ഓഫ് ദ ലേണർ ഇൻ എ സ്ട്രക്ചേർഡ് ആൻഡ് സീരിയലൈസ്ഡ് മാനർ. ക്വസ്റ്റ്യൻ നമ്പർ ഫോർ, ലെവൽ ഓഫ് ആസ്പിറേഷൻ ഈസ് എ തിയറി ഡെവലപ്ഡ് ബൈ ഡാഷ്. ലെവൽ ഓഫ് ആസ്പിറേഷൻ ഈസ് എ തിയറി ഡെവലപ്ഡ് ബൈ ഡാഷ്. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഡാഷ് ഡിസ്ക്രൈബ്ഡ് സൈക്കോളജി ആസ് ദ സയൻസ് ഓഫ് ബിഹേവിയർ. അതായത് ആരാണ് അങ്ങനെ പറഞ്ഞത്? ഡാഷ് ഡിസ്ക്രൈബ്ഡ് സൈക്കോളജി ആസ് ദ സയൻസ് ഓഫ് ബിഹേവിയർ. പതിനാറാമത്തെ ക്വസ്റ്റ്യൻ, ഡാഷ് ക്ലാസിഫൈഡ് ഇൻഡിവിജ്വൽ ആസ് ഇൻട്രോവേർട്ട് ആൻഡ് എക്സ്ട്രോവേർട്ട്. ഡാഷ് ക്ലാസിഫൈഡ് ഇൻഡിവിജ്വൽ ആസ് ഇൻട്രോവേർട്ട് ആൻഡ് എക്സ്ട്രോവേർട്ട്. പതിനേഴ്, ഹു ഡിവൈഡഡ് ലൈഫ് ഇൻ ടു സിക്സ് കോൺഫ്ലിക്ട് സ്റ്റേജസ്. ഹു ഡിവൈഡഡ് ലൈഫ് ഇൻ ടു സിക്സ് കോൺഫ്ലിക്ട് സ്റ്റേജസ്. പതിനെട്ട്, ഡാഷ് ഈസ് നോൺ ആസ് father of modern experimental psychology. Dash is known as father of modern experimental psychology. 19th, IQ is developed by Dash. IQ kandathiya adu per. 20th question, Dash described adulthood as the period of stress and strain.
സ്ട്രെസ് ആൻഡ് സ്ട്രെയിൻ എന്നുള്ള വാക്ക് കൊണ്ടുവന്ന വ്യക്തിയുടെ പേര് എന്താണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചത്. 20 ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഉത്തരങ്ങൾ കണ്ടെത്തുവാനായിട്ട് ശ്രമിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ ബൈ.